മാരകമായ ബ്ലഡ് ക്യാൻസർ രോഗത്തിൻ്റെ അടിമ ചങ്ങലയിൽ നിന്നും കർത്താവ് എങ്ങനെ ഡേവിസിനെ രക്ഷിച്ചു എന്നത് ഒരു നിമിഷം നമുക്ക് കേൾക്കാം. ഞാൻ 2005 ഒക്ടോബർ 30 ആദ്യമായി ചെറുപുഴയിലേക്ക് വരുന്നത്. അതിന് പ്രത്യേകമായ ഒരു കാരണം, എനിക്ക് 2003 ഒരു വീക്കിലെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അന്ന് വീക്കിലി കിട്ടി, അത് ഞാനത് മറിച്ച് നോക്കി രോഗശാന്തിയൊക്കെ കണ്ട് അങ്ങനെ ഇട്ടു. 6 കഴിഞ്ഞപ്പോൾ വീണ്ടും വീക്കിലി കിട്ടിയപ്പോഴും എൻ്റെ ശരീരത്തിൽ രോഗം മൂർജിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വീക്കിലിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈശോ എന്തോനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ 2000 നവംബർ 30 രാവിലെ 11:30 സാറിൻ്റെ അടുത്ത് ഞാൻ ചെന്നു. സാറ് കൈവച്ച് പ്രാർത്ഥിച്ചേ പറഞ്ഞു, സൗഖ്യം തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഞാൻ തിരിച്ച് ബോംബെയിലെത്തി. ഏകദേശം ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും രോഗം കൂടി. അങ്ങനെ ജനുവരിയിൽ ശരീരം പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. ജനുവരി 12-13 ദിവസങ്ങളിൽ ബോംബെയിൽ സാറ് വന്നു. സാറ് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രാർത്ഥിച്ചു. കർത്താവ് ദാസനിലൂടെ പറഞ്ഞു, 3 ബ്ലഡ് ക്യാൻസർ രോഗികളുടെ രക്തം കർത്താവ് പമ്പ് അടിച്ചു കളയുന്ന പോലെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് അടിച്ചു കളയുകയാണ്. ആ നിമിഷം തന്നെ കർത്താവ് എൻ്റെ ശരീരത്തിന് ഒരു പുതിയ ശക്തി തന്നു, ഒരു പുതിയ ബലം തന്നു. പിറ്റേന്ന് സാറിൻ്റെ കൂടെ ബോംബെയിൽ നിന്ന് പൂനെ വരെ ഞങ്ങൾ യാത്ര ചെയ്തു. ആ യാത്രയിലൂടെ തീളം ക്ലാസ് എടുക്കേണ്ടായി. ഞാൻ ഒരു കൗൺസിലിംഗ് പ്രതീക്ഷിച്ചാണ് കയറിയെങ്കിലും വളരെ വ്യക്തമായ കർത്താവ് എന്നതിലൂടെ സംസാരിച്ചു. അന്നാണ് ആദ്യമായി ഞാൻ യേശുവിനെ ഏക രക്ഷകനായി സ്വീകരിച്ചത്. അതുവരെ ഞാൻ പോകാത്ത ദേവാലയങ്ങളോ വിശുദ്ധരോ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളിലായിരുന്നു. ഏകദേശം 2-3 കഴിഞ്ഞപ്പോൾ ഏപ്രിൽ അവസാനത്തോടുകൂടി വീണ്ടും എനിക്ക് രോഗം വല്ലാതെ മൂർജിച്ചു. ബ്രദറിനെ വിളിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു, ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യ്. വീണ്ടും ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റ് കഴിച്ച് ഗുളിക കഴിക്കാൻ തുടങ്ങിയപ്പോഴും വീണ്ടും ശരീരം അനങ്ങാൻ പറ്റാത്ത വിധ വേദന. അങ്ങനെ മെയ് 8-9 കോട്ടയം CSI സെൻ്ററിൽ വെച്ച് ധ്യാനത്തിൽ വീണ്ടും പങ്കെടുത്തു. ആ 8 വരെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഓരോ ദിവസവും ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിക്കും, ബ്രദർ എനിക്ക് കാലണക്കാൻ പറ്റുന്നില്ല, എനിക്ക് എണിക്കാൻ പറ്റുന്നില്ല. ഭാര്യയും മക്കളും എനിക്ക് വേണ്ടി തലകഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എനിക്കൊരു സന്ദേശം തന്നു, നിനക്ക് 65 വരെ ഒന്നും സംഭവിക്കില്ല. അതിനോടൊപ്പം തന്നെ എനിക്കൊരു 9 ഡേറ്റ് തന്നു. 9 രാവിലെ 11:11 നേരത്തെ ബ്രദർ ഇങ്ങനെ വിളിച്ചു പറയുകയുണ്ടായി, ശരീരത്തിലെ രക്തത്തിലും മജ്ജയിലും രോഗാണുക്കളുള്ള മൂക്ക് വളഞ്ഞ ഡി എന്ന് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സ്പർശിക്കുന്നു, അനുഗ്രഹിക്കുന്നു എന്ന്. കർത്താവ് ആ നിമിഷം എൻ്റെ ശരീരത്തിലെ എല്ലാ വേദനകളും വിട്ടുമാറി ഞാൻ എഴുന്നേറ്റ് നടന്നു. 2008 ഈ പൂർണ്ണമായി എനിക്ക് ഇതിൽ നിന്ന് വിട്ടുത കിട്ടി. 2009 എനിക്ക് മെഡിസിൻ കഴിക്കേണ്ടതോ ഈ ശാരീരികമായി ഇങ്ങനെ ഒരു ക്യാൻസറിൻ്റെ ഒരു തരത്തിലുള്ള അസ്വസ്ഥയിൽ എനിക്ക് 2009 ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം മുഴുവൻ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി എന്നെ ജോലി ചെയ്യുവാനും കർത്താവ് എനിക്ക് കൃപ തന്നു. ഒരു പുതിയ ബിസിനസ് എനിക്ക് തുടങ്ങുവാൻ കർത്താവ് അനുഗ്രഹിച്ചു.